Hello, once again welcome back to our YouTube channel. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് ഇപ്പോൾ ലോങ് വീഡിയോസ് ഇടുന്നില്ല, ഷോർട്ട് വീഡിയോസിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു കോളേജ് ടൂർ അങ്ങോട്ട് എടുത്തേക്കാണ്. നേരത്തെ നമ്മളൊരു കോളേജ് ടൂർ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വെക്കേഷൻ സമയത്ത് കോളേജിലിങ്ങനെ ആൾക്കാരൊന്നും ഇല്ലാത്ത സമയത്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും ഉള്ള സമയത്ത് ഒരു കോളേജ് ടൂറും കൂടെ അങ്ങ് എടുത്തേക്കാണ്. പ്ലസ് അതുപോലെ തന്നെ ഇപ്പോൾ എൻട്രൻസിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻ്റ് ഒക്കെ വന്നിരിക്കണം. അപ്പോൾ ഒത്തിരി പേർക്ക് കുറേ ഡൗട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ അങ്ങ് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സെൻട്രൽ അസംബ്ലി ഹാളാണ്. സെൻട്രൽ അസംബ്ലി ഹാളിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അതിന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ കൂടുതലായിട്ട് പറയാനുള്ളത്, ഇവിടെ ഹൈക്കോർട്ടിൻ്റെ ലൈവ് കോർട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് റിട്ടയർഡായി പോയിട്ടുള്ള ഗിരിശങ്കർ സാറാണ് ഇത് വെച്ച് തന്നിട്ടുള്ളത്. പുള്ളി കഴിഞ്ഞ കൊല്ലമാണ് റിട്ടയർഡായി പോയത്. അവിടെ നിന്ന് നമ്മൾ പതിയെ ഇറങ്ങിയിട്ട് ഓഫീസിൻ്റെ സൈഡിലോട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ ലിഫ്റ്റിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ ആകെ വൃത്തികേടായപ്പോൾ നമുക്ക് ഫീൽ ചെയ്യാണ്. പിന്നെ ഇവിടെ കുറച്ച് പോസ്റ്റേഴ്സൊക്കെ ആയിട്ട് പ്രതിഷേധങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ വെച്ചിട്ടുണ്ട്. ഒരു ലോ സ്റ്റുഡൻ്റ് എന്ന നിലയിൽ നമുക്കൊക്കെ ഭയങ്കരമായിട്ട് അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ ആയിട്ട് നമ്മുടെ പ്രിൻസിപ്പാളുടെ ഓഫീസ്, ഈ കാണുന്നത് മിനി സെമിനാർ ഹാള്. പിന്നെ ഇവിടെ കുറച്ച് നോട്ടീസ് ബോർഡൊക്കെ ഉണ്ട്, ഒരു 2-3 നോട്ടീസ് ബോർഡുണ്ട്. പിന്നെ ഇവിടെ ആയിരിക്കും അഡ്മിഷനൊക്കെ എടുക്കാൻ വരുന്നവരിരിക്കുക. പിന്നെ അത് ഓഫീസ് കാര്യങ്ങൾക്കൊക്കെ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബെഞ്ച് ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓഫീസ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പതിയെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെ 2 പാർട്ടികളുടെയും കൊടിയും തോരണവും അപ്പോൾ എല്ലാം ഉണ്ട്. ഇലക്ഷനൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ദേ അവരെല്ലാവരും എന്നെ നോക്കി ചിരിക്കേണ്ടവരെല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വല്ലാതെ എരപ്പ് തോന്നുന്നുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല, കാരണം ഇവിടെ നല്ല മഴയാണ്. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് തന്നെ 4-5 ദിവസം എങ്ങാണ്ടായി. ഓരോ ദിവസം ഓഡിയോ കൊടുക്കണം വിചാരിക്കുമ്പോഴും മഴ നിൽക്കുന്ന ഒരു സാഹചര്യം ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ മഴയത്ത് തന്നെ ഓഡിയോ കൊടുത്തേക്കാമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ വാഷ് ഏരിയ. പിന്നെ ഇവിടെ ഫുഡ് വേസ്റ്റ് ഒക്കെ ഇടാൻ വേണ്ടി 2 വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. അപ്പോൾ കോളേജൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു രീതിയാണ്. കോളേജിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടന്നിട്ട് ഒറ്റയ്ക്ക് ഇതെല്ലാം നോക്കണ്ടേ. പിന്നെ ഈ സൈഡിലായിട്ടാണ് നമ്മുടെ ഷട്ടിൽ കോർട്ട് വരുന്നത്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്, പക്ഷേ ആ സമയത്ത് ആൾക്കാരൊന്നും ഇല്ലല്ലോ. പക്ഷേ ഈ ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എല്ലാവരും ഇവിടെ വന്ന് കുറേ പേരൊക്കെ ഇരിക്കാറുണ്ട്. ഇപ്പം എന്തോ കുറവാണ്. ഇലക്ഷൻ വർക്കൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ തിരക്കിലായിരിക്കുമല്ലോ. പിന്നെ ഇത് നമ്മുടെ സ്വന്തം പിരിയങ്കോവണി. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ പോകുന്ന സമയത്ത് നമ്മുടെ ക്യാൻറ്റീനുണ്ട്. ക്യാൻറ്റീനിൽ ഐസ്ക്രീംസ്, അതുപോലെ തന്നെ ജ്യൂസസ്, പിന്നെ കടികൾ, പിന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അപ്പം, ഇടിയപ്പം അങ്ങനെയുള്ളതും, പിന്നെ ലഞ്ചായിട്ട് ചോറ്, ബിരിയാണി അങ്ങനെയുമാണുള്ളത്. എൻ്റെ സ്വന്തം അണ്ണൻ. ഇതെന്താ സംഭവം എന്ന്
വെച്ചാൽ ഇവർ ഈ ആർട്ടിഫിഷ്യലി അഭിനയിക്കുന്നത് പ്രത്യേകം എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഇവർ തന്നെ പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഈ കാണുന്നത് നമ്മുടെ വിശാലമായിട്ടുള്ള ഗ്രൗണ്ട്. പിന്നെ ഇത് നമ്മുടെ ലാസ് വേഗാസ്. ഇവിടെയാണ് ഫൈനൽ ഇയർ ക്ലാസ്. പിന്നെ ഇവിടെ നിന്ന് ഇപ്പുറത്തോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പോർട്സ് റൂമാണ്. ഈ സ്പോർട്സ് റൂമൊന്നും കഴിഞ്ഞ കൊല്ലം വരെ ഉണ്ടായിരുന്നില്ല, ഇക്കൊല്ലമാണ് വന്നത്. പടികൾ കയറി പോകുമ്പോൾ നമ്മൾ എത്തുന്നത് നമ്മുടെ 3 ഫൈനൽ ഇയർ ക്ലാസ്സിലാണ്. കാണുന്നത് നമ്മുടെ യൂണിയൻ ഓഫീസാണ്. ഫ്രീ പാലസ്റ്റീൻ എന്നാണ് നമ്മുടെ യൂണിയൻ ഓഫീസിൻ്റെ പേരൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത് ആ ഫൈനൽ ഇയർ ക്ലാസ്സാണ്. 2 വാതിലുണ്ട്. കിഡിലൻ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ലേഡീസ് വാഷ്റൂമാണ്. ഇവിടെ ഇരിക്കാൻ, ബാഗ്സ് വയ്ക്കാൻ, അതുപോലെ ചാർജർ പോർട്ടലൊക്കെ ഉണ്ട്. നമുക്ക് ലേഡീസിന് അത്രയും കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിഡിലൻ സ്പോട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നടക്കുന്ന സമയത്ത് ഇവിടെ പ്രെയർ റൂമുണ്ട്. നിസ്കരിക്കുന്നവർക്കൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അകത്തോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ പീരീഡ്സ് പെയിൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വയ്യാതായെന്ന് വെച്ച് ഇവിടെ കിടക്കാൻ വേണ്ടി 2 കട്ടിലിട്ടിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു കണ്ണാടി കൂടിയുണ്ട്. അത് കഴിഞ്ഞ് അകത്തോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഇൻസിനേറ്റർ ഉണ്ട്. പിന്നെ അതുപോലെ 2 വാഷ് ബേസിൻ ഉണ്ട്. പിന്നെ 5 ബാത്റൂംസ് ആണുള്ളത്. അതിൽ ഫസ്റ്റ് ബാത്റൂം എന്ന് പറയുന്നത് DA ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാത്റൂമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും പുറത്തോട്ട് ഇറങ്ങി പിന്നെ ഒന്ന് വെറുതെ ചുമ്മാ ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ചു. എലക്ഷൻ ആയതുകൊണ്ട് തന്നെ വീണ്ടും കുറേ കൊടിതോരണങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നെയും കാണാൻ പറ്റും.
ഇല്ല. ആദിയില്ലല്ലോ രന്തമില്ലല്ലോ കാലം ഇനി നമ്മൾ കയറിപ്പോകുന്നത് നമ്മുടെ ലൈബ്രറിയിലോട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈബ്രറിയുടെ കവാടം വരുന്നത്. ഈ കാണുന്ന രജിസ്റ്ററിൽ നമ്മുടെ പേര് എഴുതി വെച്ചിട്ട് വേണം നമ്മൾ പോവാൻ. ഞാൻ ഫസ്റ്റ് വന്ന് പേര് എഴുതി വെച്ചിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പിന്നെ വന്നതാണ്. അപ്പം ഈ ബെഞ്ചസിലായിട്ട് നമുക്ക് ന്യൂസ് പേപ്പേഴ്സൊക്കെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇവിടെ 4 സിസ്റ്റം ഉണ്ട്. ഇത് സ്റ്റുഡൻസിന് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഫ്രീ വൈഫൈ കൂടെ അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് ഒത്തിരി ന്യൂസ് പേപ്പേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് വായിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈവനിങ് ടൈം ആയതുകൊണ്ട് അതൊക്കെ എടുത്ത് വെച്ചതായിരിക്കണം. നിലവിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ ഇവിടുത്തെ ലൈബ്രറി ബുക്സ് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പുള്ളിക്കാരൻ ഇരിക്കുന്നിടത്ത് നമ്മുടെ ബുക്സും അതുപോലെ തന്നെ നമ്മുടെ കോളേജ് ID കാർഡും കൊടുക്കാന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബുക്സ് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് ഒരു കുട്ടിക്ക് 5 ബുക്സ് വരെ എടുക്കാം. 3 monthsനുള്ളിൽ റിട്ടേൺ ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ മേളിലോട്ട് റിസർച്ച് സ്കോളേഴ്സിനും അതുപോലെ ടീച്ചേഴ്സിനും മാത്രമാണ് ഇവിടുത്തെ ബുക്സ് ആക്സസ് ചെയ്യാൻ പറ്റുക. അതുപോലെ മൂട്ട് റിസർച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന കുട്ടികൾക്കും അവിടെ ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ സൈഡിലായിട്ട് ബാഗ്സ് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ അടുത്തൊരു റീഡിംഗ് റൂമാണ്. ഇവിടെ വന്നിരുന്ന് പിള്ളേർ അസൈൻമെൻറ്റ്സ് എഴുതാറുണ്ട്, അതുപോലെ തന്നെ ബുക്ക് വായിക്കാറുണ്ട്.
govt lawyer ഗോപാൽ മാറ ഞാൻ നേരത്തെ കോളേജ് ഹോസ്റ്റലിൽ അതുപോലെ തന്നെ കോളേജ് ടൂറിൻ്റെയും വീഡിയോ ചെയ്ത സമയത്ത് അതിൻ്റെ അണ്ടറിൽ കുറേ കമൻറ്റ്സ്, അതായത് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ആൻസേഴ്സ് എന്ന രീതിക്കും കൂടിയാണ് ഈ വീഡിയോ ചെയ്യണത്. ആദ്യം തന്നെ നമുക്ക് ഫീ ഡീറ്റെയിൽസ് നിന്ന് തുടങ്ങാം. ഒരു പ്രൈവറ്റ് കോളേജിനെ അപേക്ഷിച്ച് ഗവൺമെൻറ് കോളേജിൽ എന്തുകൊണ്ട് ഫീസ് കുറവാണ്? നമ്മുടെ കോളേജിൽ വരുന്ന ട്യൂഷൻ ഫീ എന്ന് പറയുന്നത് 1575 രൂപയാണ് ട്യൂഷൻ ഫീ ആയിട്ട് വരുന്നത്. പക്ഷെ ഒരു പ്രൈവറ്റ് കോളേജിലാണെങ്കിൽ 35,000 രൂപ ട്യൂഷൻ ഫീ, അതുപോലെ തന്നെ അഡ്മിഷൻ ടൈമിൽ ക്വാഷൻ ഡെപ്പോസിറ്റ് ആയിട്ട് 5,000 രൂപ, അതുപോലെ സ്പെഷ്യൽ ഫീ ആയിട്ട് 5,000 രൂപ, പ്ലസ് റിട്ടേണബിൾ ഡെപ്പോസിറ്റായിട്ട് ഒരു 50,000 രൂപ കൂടെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും പൈസ ഫസ്റ്റ് തന്നെ നമ്മളൊരു പ്രൈവറ്റ് കോളേജിൽ ചേരുകയാണെന്നുണ്ടെങ്കിൽ വേണ്ടി വരുന്നുണ്ട്. പക്ഷെ അതേസമയം നമ്മുടെ ഒരു ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 10,000 രൂപയുടെ ഉള്ളിൽ ഇതെല്ലാം ഒതുങ്ങുന്നതാണ്. ഈ വീഡിയോ അഡ്മിഷൻ എടുക്കാനായിട്ട് നിൽക്കുന്നവരാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, നിലവിൽ കഴിഞ്ഞ കൊല്ലം വരെ ഗൂഗിൾ പേ ആയിട്ട് ഇവിടെ ഫീ എടുക്കുന്നില്ല. അഡ്മിഷൻ എടുക്കാൻ വരുന്നവരാരെങ്കിലും ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ആയിട്ട് ഫീ കൊണ്ടുവരാൻ. പിന്നെ അധികമായിട്ട് കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഹോസ്റ്റൽ ടൈമിങ്ങിനെ കുറിച്ചിട്ടാണ്. നിലവിലെ ഹൈക്കോടതി വിധി പ്രകാരം എല്ലാ ഗവൺമെൻറ് ഹോസ്റ്റൽസിലും 9:30 ആണ് ഹോസ്റ്റൽ കർഫ്യൂ ടൈം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹോസ്റ്റലിലും ഉള്ളത്. മെൻസ് ഹോസ്റ്റലിലും ലേഡീസ് ഹോസ്റ്റലിലും ഒരേ സമയം ആണ്. പക്ഷെ കുറച്ചുകൂടെ അയവുണ്ട് മെൻസ് ഹോസ്റ്റലിൽ. ചില കേസസിൽ, അതായത് എലക്ഷൻ അതുപോലുള്ള എന്തെങ്കിലും കേസസിലാണെങ്കിൽ ലേഡീസ് ഹോസ്റ്റലിലും അതുപോലെ കർഫ്യൂ ഇല്ലാത്ത സമയം ഉണ്ടാവാറുണ്ട്. പിന്നെ കുറച്ചധികം പേരുടെ ആശങ്ക എന്ന് പറയുന്നത് നമ്മുടെ യൂണിവേഴ്സിറ്റി എക്സാംസിനെ സംബന്ധിച്ചാണ്. പേടിക്കേണ്ട, ഇപ്പോൾ അത് നിലവിൽ നല്ല രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 3 ഇയറിൽ കയറിയിട്ടുള്ള സെക്കൻഡ് സെമസ്റ്റർ ആയിട്ടുള്ളവരുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞു. അതുപോലെ തന്നെ 5 ഇയറിലും സെക്കൻഡ് സെമസ്റ്റർ ആയിട്ടുള്ളവരുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാം കറക്റ്റ് ഓർഡറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം. നമുക്കൊരു Q&A പോലെ വെക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റ ബൈ ബൈ, സീ യു.